ഹായ് ഫ്രണ്ട്സ്, ഞാൻ പ്രീജ. ഇന്നിവിടെ കാണിക്കുന്ന വിഭവം ഒരു പഴയകാല വിഭവമായ മുദ്ര. ഇതൊരു മധുര വിഭവമാണ്. ഇത് നമ്മുടെ മുത്തശ്ശിമാർക്കൊക്കെ നന്നായിട്ട് അറിയണ്ടാവും. ഇപ്പം നമ്മളിൽ ചിലർക്കൊക്കെ ഇതറിയാൻ പറ്റും. പഴയ കാലത്ത് നമ്പൂതിരി ഇല്ലങ്ങളിലാണ് ഇത് കൂടുതലായിട്ടും ഉണ്ടാക്കിയിരുന്നത്. ഇതിന് നമ്മുടെ ചോറ് വയ്ക്കുന്ന അരിയാണ് വേണ്ടത്, പുഴുങ്ങലരി 1 കപ്പ് എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കണം. ഏകദേശം 2 മണിക്കൂറോളം കുതിർക്കണം. 2 മണിക്കൂർ കുതിർത്ത് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഊറ്റി എടുക്കണം. വെള്ളത്തിൻ്റെ അംശമുണ്ടാവരുത്, പക്ഷെ അരിക്കൊരു നനവുണ്ടായിരിക്കണം, പക്ഷെ അതിൽ വെള്ളം ഉണ്ടാവരുത്. ആ രീതിയിൽ വേണം നമ്മളിത് ഊറ്റിയെടുക്കാൻ. എന്നിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ട് നമ്മളിത് പൊടിച്ചെടുക്കണം. പൊടിക്കുമ്പോൾ പുട്ടിൻ്റെ പാകത്തിനേക്കാളും കുറച്ചും കൂടെ പൊടിയണം. അതായത് ചെറിയതായിട്ടൊരു തരി ആയാലും കുഴപ്പമില്ല, പക്ഷെ നന്നായി തരി പോലെ ഇരിക്കരുത്. ആ പാകത്തിൽ നമ്മൾ പൊടിച്ചെടുക്കണം. എന്നിട്ട് ഈ പൊടി നന്നായി വറുത്തെടുക്കണം. ഞാൻ ഇതുപോലെ പുഴുങ്ങലരി വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്നാൽ നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടിയിട്ടാണ് അത് കാണിച്ചു തന്നത്. ഇപ്പം ഞാൻ അത് വറുത്തെടുത്തതാണ് ഈ പൊടി. ഇതൊരു കപ്പുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഒരു പാനിലേക്ക് 1/4 കപ്പ് ശർക്കര ഉരുക്കിയത്, നല്ല കട്ടിയിൽ ഉരുക്കിയതാവണം, ഒരുപാട് വെള്ളമുള്ളതാവരുത്. അത് നമ്മൾ ഒരു നൂൽപ്പാകാക്കുക. അത് പെട്ടെന്ന് മനസ്സിലാൻ വേണ്ടിയിട്ട് കുറച്ചു വെള്ളത്തിലേക്ക് ശർക്കര ഉരുക്കിയത് ഇട്ടുമ്പോൾ അതിങ്ങനെ ഉരുണ്ട് വരും. ആ പാകത്തിലാണ് നമ്മളിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കേണ്ടത്. 2.5 മുതൽ 3 കപ്പ് വരെ തേങ്ങ ചിരകിയതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് 2 മിനിറ്റ് 3 മിനിറ്റോളം നമ്മളിത് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇളക്കി വരട്ടിയെടുക്കണം തേങ്ങയെ. അപ്പോഴാണ് നമ്മുടെ മുദ്ര കൂടുതൽ ടേസ്റ്റ് ആണ്. വെറുതെ ഇങ്ങനെ ശർക്കര ഇളക്കി വെക്കരുത്. ഒരു 2 മിനിറ്റോളം എന്തായാലും നമ്മൾ ചെറിയ തീയിൽ ഇളക്കി ഇത് വരട്ടിയെടുക്കുമ്പോഴാണ് ടേസ്റ്റ്. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇത് നമുക്ക് തണുക്കാൻ വയ്ക്കാം. തണുത്താൽ മാത്രമേ നമുക്കത് കൈകൊണ്ട് തൊടാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ ചെയ്യേണ്ടത്, പുഴുങ്ങലരി പൊടിച്ച് വറുത്ത് വെച്ചിട്ടുള്ളത് എടുത്തിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ വരെ, ഏകദേശം അതിൽ കൂടരുത്. ഉപ്പ് മുമ്പിൽ വരരുത്, മധുരമാണ് മുമ്പിൽ നിൽക്കേണ്ടത്. അത് നോക്കിയിട്ട് വളരെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ല തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ഒഴിച്ച് ചപ്പാത്തി പാകത്തിൽ കുഴച്ചെടുക്കണം. അപ്പോൾ ചൂടോടെ തന്നെ കുഴയ്ക്കണം. അപ്പോൾ ഒന്ന് കൈയോട് തൊടാൻ പറ്റണ ചൂടാവുമ്പോൾ നന്നായി കുഴച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ കൂട്ടും തണുത്തിട്ടുണ്ട്. ഇനി മാവിൽ നിന്ന് കുറച്ചെടുത്ത് നമ്മൾ ഈ കൊഴുക്കട്ട ഉണ്ടാക്കണ പോലെ ആ മാവിൻ്റെ നടുക്കൊരു കുഴി ഉണ്ടാക്കി തേങ്ങാക്കൂട്ടിൽ നിന്ന് കുറച്ചെടുത്ത് അതിൽ വെച്ച് ഫില്ലിംഗ് ഒട്ടും പുറത്ത് വരാത്ത രീതിയിൽ നന്നായി കവർ ചെയ്ത് ബോൾസ് ആക്കി എടുക്കുക. വേണമെങ്കിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, കുഴപ്പമില്ല. ബോൾ തന്നെ ആവണമെന്നില്ല, പക്ഷെ ഞാൻ ബോളാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് നമ്മൾ ഓരോന്നും ഉരുളകളാക്കി വെക്കുക. അതിനുശേഷം നമ്മളിത് വെളിച്ചെണ്ണയിലാണ് വറുത്തെടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ മീഡിയത്തിൽ വെക്കുക. എന്നിട്ട് ഓരോ ഉരുളകളാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. വെന്ത് കഴിയുമ്പോൾ ചെറുതായിട്ട് ലൈറ്റ് ബ്രൗൺ കളറിലേക്ക് ഇങ്ങനെ കടന്നു തുടങ്ങണ പാകമാണിത് വേവ. കുറച്ചും കൂടെ മൊരിയണം എന്നുള്ളവർക്ക് ഒന്നും കൂടെ ബ്രൗൺ ആക്കാം. പക്ഷെ അതിൽ ടേസ്റ്റ് ഇതാണ് കഴിക്കാനായിട്ട്. കാരണം പുഴുങ്ങലരി ആയതുകൊണ്ട് നല്ല ക്രിസ്പായിട്ടിരിക്കും. ഉള്ളിൽ നമ്മുടെ തേങ്ങാ ഫില്ലിങ്ങും കൂട്ടി കഴിക്കാൻ, ചൂടോടെ തന്നെ കഴിക്കാൻ ശ്രമിക്കുക. അതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ മുദ്ര റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ പുഴുങ്ങലരി നമുക്ക് മുന്നേ തന്നെ വറുത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ എടുത്തുണ്ടാക്കാൻ നല്ല എളുപ്പമായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം. നമ്മുടെ പഴയകാല വിഭവമായ മുദ്ര എങ്ങനെയുണ്ടെന്ന്.